हाई एवरी वन नमें रिसर्च मेथडोजी एटाते चाप्टर ऋपट राइटिंग आाप्टर ऐटो लास्ट क्लास नमें प्रीवियस क्लास रिसर्च ऋपू दें ओर स्टेज अद प्रिपेर अंतर फोर्माटे अलग कह इंक्ूडू अगर एला डीटेलस नुजु इन इन लास्ट क्लास नाम डॉक्यूमेंटेशन स्टाइल्स टॉपिक सो डॉक्यूमेंटेशन स्टाइल मे ओर्मिपा डॉक्यूमेंटेशन पर टर्म डॉक्यूमेंटेशन पर नमक और रिसर्च कंडक्ट और रिसर्च वर्क कैरी आउट और सोर्स नाम कलेक्ट इंफॉर्मेशन कलेक्ट अलग डाटा कलेक्ट सो इतना नाम कलेक्ट डाटा अलग इंफर्मेशन सोर्स नाम डिस्क्लोज अभी रिसर्च ऋपट आ सोर्स साइटेशन प्रोवाइड सो और रिसर्च ऋपटि रेफरेंस लास्ट पार्टी नामें डॉक्यूमेंटेशन अलग सोर्स नाम इंफर्मेशन कलेक्ट अब नाम मेंशन अब डॉक्यूमेंटेशन पर इन इतनी सोर्स मेंशन सोर्स बुक आवा बुक अब आर ओदर आरा दें अलग अदर्षन काट अलग पब्लिकेशनस पब्लिश अलग डेटिल अब पेजिल अगर और क्यों साइटेशन प्रोवाइड सो आर डॉक्यूमेंटेशन पर पार्टी इतना ई सोर्स साइटेशन नो स्टैंडर्ड अप्रोच आ स्टैंडर्ड अप्रोच डॉक्यूमेंटेशन स्टाइल टर्म वो मेन सो ए डॉक्यूमेंटेशन स्टाइल ए स्टैंडर्ड अप्रोच टू द साइटेशन ऑफ सोर्सेस दैट द ऑथर ऑफ ए पेपर हैज कंसल्टेड एब्स्ट्रैक्टेड और कॉटेड फ्रॉम और रिसर्च वर्क कंडक्ट कंसल्ट एब्स्ट्रैक्ट कॉप्टी सोर्सेस साइटेशन अभी मेंशन आ मेंशन स्टैंडर्ड अप्रोच डॉक्यूमेंटेशन स्टाइल एंड इट प्रिस्क्राइब्स मेथड फॉर साइटिंग रेफरेंसेस विदिन द टेक्स्ट providing a list of works cited at the end of the paper and even formatting heading and margins adayada oru citation la adayada oru research work inde end la nammal edakkiyana consult edittullada allengil edakku work aanu nammal refer edittullada adine cite cheyumbo nammal shraddhikkanda karyangal allengil adinte methods niyanu documentation style nu arayna ee oru portion la parayanathu and മൂന്ന് മെത്തേഡുകളാണ് ഏറ്റവും മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് APA സ്റ്റൈൽ MLA സ്റ്റൈൽ ആൻഡ് ചിക്കാഗോ സ്റ്റൈൽ ഈ മൂന്ന് മെത്തേഡുകളാണ് അല്ലെങ്കിൽ ഈ മൂന്ന് അപ്രോച്ചുകളാണ് മെയിൻ ആയിട്ട് ഒരു ഡോക്യുമെന്റേഷന് അല്ലെങ്കിൽ സോഴ്സസിനെ സൈറ്റേഷനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൽ ആദ്യത്തേതാണ് APA സ്റ്റൈൽ എന്ന് പറയുന്നത് ഈ APA സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റേഷൻ സ്റ്റൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അതിന്റെ ഗൈഡ്ലൈൻസ് എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് अमेरिकन साइकोलॉजिकल असोसिएशन अदोंडाना APA अमेरिकन साइकोलॉजिस्ट असोसिएशन APA स्टैंड फॉर अमेरिकन साइकोलॉजिस्ट असोसिएशन सो योर APA स्टाइल रूल्स अदिने गाइडलाइंस फॉरवर्ड अमेरिकन साइकोलॉजिकल असोसिएशन योर स्टाइल कूडुतल आयिट्टु यूस चेय्युन्नत राइटर्स इन सोशल साइंसेस सोशल साइंस फील्ड राइटर्स अलग रिसर्चर्स कूड़ल APA स्टाइल यूस ई सोशल साइंस रिलेटेड फील्ड्स सोशियोलॉजी साइकोलॉजी मेडिसिन सोशल वर्क्स पॉलिटिकल साइंस इकोनॉमिक्स अगर रिलेटेड डिसिप्लिन्स अलग रिलेटेड फील्ड्स अड़ता राइटर्स अलग रिसर्चर्स APA स्टाइल मेन यूस APA स्टाइल नाम रेफरेंस अलग साइटेशन और रिसर्च आ रिसर्च लास्ट नमें डॉक्यूमेंटेशन नाम रेफर बुक नामे मेंशन साइटेशन को अब APA स्टाइल प्रोवाइड अवे नाम रू क्यों ऑथर्स लास्ट नेम एंड द ईयर ऑफ पब्लिकेशन अब ऑथर पेरी लास्ट नेम अब लास्ट प्रेज़ एंताो Then comma ഏത് ഇയറിലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്
സോ ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫീൽഡ് കോമ 2005 ഓത്തറുടെ ലാസ്റ്റ് നെയിം കോമ ഏത് ഇയറാണ് പബ്ലിഷ് ചെയ്ത് 2005 സോറി ഇയർ. ഇനി ഇപ്പൊ വേറൊരാളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വെൽ നോൺ ആയിട്ടുള്ള റൈറ്റർ ഷേക്സ്പിയർ, വില്യം ഷേക്സ്പിയർ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. സോ നമ്മൾ ഇവിടെ എന്താ എടുക്കുക, ലാസ്റ്റ് നെയിം, ഓതേഴ്സ് ലാസ്റ്റ് നെയിം, ദാറ്റ് മീൻസ് ഷേക്സ്പിയർ കോമ 2005 എന്നുള്ളതിന് അദ്ദേഹത്തിന്റെ മാക്ബത്ത് അങ്ങനെ ഏതെങ്കിലും ഒക്കെ ഒരു ബുക്ക് ആണെങ്കിൽ 1623 പീരീഡിലൊക്കെയാണ്. സോ ഷേക്സ്പിയർ കോമ 1623. സോ ഓതറുടെ ലാസ്റ്റ് നെയിമും ഇയർ ഓഫ് പബ്ലിക്കേഷനും. ഇനി നമ്മളിപ്പോ ഒരു ബുക്ക് നിന്ന് ഒരു സ്പെസിഫിക് കോട്ട്, ഒരു ഡയറക്റ്റ് കൊട്ടേഷൻ ആണ് നമ്മൾ എഴുതിയിട്ടുള്ളത്, ഒരു നമ്മുടെ ബുക്കിൽ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് സൈറ്റേഷൻ നടത്തുമ്പോൾ, അതിനെ റെഫറൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഷേക്സ്പിയർ കോമ 1623 കോമ പി ഡോട്ട് ദെൻ എന്താന്നുള്ളത്, ഏത് പേജ് നമ്പർ 203 അല്ലെങ്കിൽ 15-ാമത്തെ പേജ് നമ്പർ എന്നാണ് അങ്ങനെ കാണിക്കുന്നു. അതായത് ഒരു പേജ് നമ്പറും കൂടി റെഫറൻസ് ആയി കൊടുക്കുന്നു. സോ ഒരു എ പി എ സ്റ്റൈലിൽ നമ്മൾ സൈറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഓതറുടെ ലാസ്റ്റ് നെയിമും കോമയിട്ട് എന്ത് എഴുതുന്നു, ആ ഒരു ഇയർ ഓഫ് പബ്ലിക്കേഷൻ, ആ ബുക്ക് പബ്ലിഷ് ചെയ്ത വർഷം എഴുതുന്നു. ഇനി ഒരു ഡയറക്റ്റ് കൊട്ടേഷൻ ആണെങ്കിൽ ഓതറുടെ ലാസ്റ്റ് നെയിമും ആ ഒരു പബ്ലിക്കേഷന്റെ ഇയറും, ദെൻ പേജ് നമ്പർ പി ഡോട്ട് ഏത് പേജ് നമ്പർ എന്നാണ്, 200 100 അല്ലെങ്കിൽ 10 ആ പേജ് നമ്പറും കൂടി കോട്ട് ചെയ്യുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് എ പി എ സ്റ്റൈലില്, ആ ഒരു ഡോക്യുമെന്റേഷൻ സ്റ്റൈലില് പറയാനുള്ളത്. എ പി എ സ്റ്റൈൽ എന്ന് പറയുന്നത് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ, അവരാണ് അത് എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഒഫീഷ്യൽ ഗൈഡ് ലൈൻസ് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. ദെൻ സോഷ്യൽ സയൻസസ് ആയിട്ടുള്ള ഡിസിപ്ലിൻസിലാണ് കൂടുതലായി യൂസ് ചെയ്യുന്നത്, സോഷ്യോളജി, സൈക്കോളജി, സോഷ്യൽ വർക്ക്സ്, മെഡിസിൻസ്, പൊളിറ്റിക്കൽ സയൻസ്, ഇക്കണോമിക്സ് അങ്ങനെയൊക്കെയുള്ള സ്ട്രീംസിൽ. ദെൻ എ പി എ സ്റ്റൈൽ കോട്ട് ചെയ്യുമ്പോൾ ഓതറുടെ ലാസ്റ്റ് നെയിമും ആ ഇയർ ഓഫ് പബ്ലിക്കേഷനും. ഇനി ഒരു ഡയറക്റ്റ് കൊട്ടേഷൻ ആണെങ്കിൽ ഓതറുടെ ലാസ്റ്റ് നെയിം, ആ ഒരു ഇയർ ഓഫ് പബ്ലിക്കേഷൻ, ദെൻ പേജ് നമ്പർ, അതോടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ദെൻ ദ നെക്സ്റ്റ് വൺ, സെക്കൻഡ് വൺ ആണ് എം എൽ എ സ്റ്റൈൽ. എം എൽ എ സ്റ്റാൻഡ് ഫോർ മോഡേൺ ലാംഗ്വേജ് അസോസിയേഷൻ, എം എൽ എ മോഡേൺ ലാംഗ്വേജ് അസോസിയേഷൻ. സോ ഈ ഒരു എം എൽ എ സ്റ്റൈലില് ഗൈഡ് ലൈൻസ് കൊടുക്കുന്നത് ഏതൊക്കെ ഡിസിപ്ലിൻസിനാണെന്നുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക്, ഇംഗ്ലീഷ്, ഫോറിൻ ലാംഗ്വേജ്, ഹിസ്റ്ററി, ഫിലോസഫി, തിയേറ്റർ, റിലീജിയൻ അങ്ങനെയുള്ള സ്ട്രീംസില്, അങ്ങനെയുള്ള ഡിസിപ്ലിൻസിലെ റൈറ്റേഴ്സ് അല്ലെങ്കിൽ റിസർച്ചേഴ്സ് ഒരു സൈറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർ യൂസ് ചെയ്യുന്ന സ്റ്റൈലാണ് എം എൽ എ സ്റ്റൈൽ, ദാറ്റ് മീൻസ് മോഡേൺ ലാംഗ്വേജ് അസോസിയേഷൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. ദെൻ ഈ ഒരു എം എൽ എ സ്റ്റൈലിന്റെ ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എഴുതുന്നത് ഓതേഴ്സ് ലാസ്റ്റ് നെയിം, ഓതറുടെ ലാസ്റ്റ് നെയിം എഴുതുന്നു, കോമ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം എഴുതി കോമയിട്ട് ഫസ്റ്റ് നെയിം എഴുതുന്നു. ദെൻ ടൈറ്റിൽ ഓഫ് ബുക്ക്, ബുക്കിന്റെ ടൈറ്റിൽ എഴുതുന്നു. ദെൻ അതിന്റെ ബുക്കിന്റെ എഡിഷൻ, എത്രാമത്തെ എഡിഷൻ ആണെന്നുണ്ടെങ്കിൽ ആ എഡിഷൻ എഴുതുന്നു. ദെൻ പബ്ലിഷറുടെ പേര് എഴുതുന്നു, പബ്ലിക്കേഷൻ ഡേറ്റ് എഴുതുന്നു. ഇത്രയും കാര്യങ്ങളാണ് എം എൽ എ സ്റ്റൈലില്. സോ ഓതേഴ്സ് ലാസ്റ്റ് നെയിം, ഫസ്റ്റ് നെയിം, ടൈറ്റിൽ ഓഫ് ബുക്ക്, എഡിഷൻ, പബ്ലിഷർ ആൻഡ് പബ്ലിക്കേഷൻ ഡേറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഒരു എം എൽ എ സ്റ്റൈൽ എഴുതുക. ദെൻ ഇവിടെ ഇപ്പോൾ ഒരു കോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മുടെ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ കോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. വേഡ്സ്വർത്ത് സ്റ്റേറ്റഡ് ദാറ്റ് റൊമാൻറ്റിക് പോയട്രി വാസ് മാർക്ക്ഡ് ബൈ എ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ഓഫ് പവർഫുൾ ഫീലിംഗ്സ്. വേഡ്സ്വർത്തിന്റെ ഒരു കോട്ടാണ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, നമ്മുടെ റിസർച്ചിൽ, നമ്മുടെ ആർട്ടിസ്റ്റിക് അല്ലെങ്കിൽ ലിറ്റററി ഫീൽഡിലൊക്കെ യൂസ് ചെയ്യുന്നതെല്ലാം എം എൽ എ സ്റ്റൈല്. സോ വേഡ്സ്വർത്തിന്റെ ഒരു കോട്ട് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് നമ്മുടെ റിസർച്ചിൽ, ഒരു ഡയറക്റ്റ് കൊട്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു കോട്ട് നമ്മൾ നമ്മുടെ റിസർച്ചിൽ ഉൾപ്പെടുത്തിയാണ് എങ്ങനെയാണ് സൈറ്റേഷൻ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ആദ്യം ഓതറുടെ ലാസ്റ്റ് നെയിം വേഡ്സ്വർത്ത്, ദെൻ ഫസ്റ്റ് നെയിം ഏതാണ് വില്യം, ദെൻ ബുക്കിന്റെ പേര് ലിറിക്കൽ ബെല്ലാർട്സ്, ദെൻ അതിന്റെ എഡിഷൻ ഉണ്ടെങ്കിൽ എത്രാമത്തെ എഡിഷൻ ആണ്, സെക്കൻഡ് എഡിഷൻ ആണ്, തേർഡ് എഡിഷൻ ആണ്. സോ എഡിഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതാം, ഇല്ലെങ്കിൽ അത് എഴുതണ്ട. സോ വേഡ്സ്വർത്ത്, വില്യം, ലിറിക്കൽ ബെല്ലാർട്, ദെൻ ആരാണോ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ഓക്സ്ഫോർഡ് യു പി, ദെൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇയർ 1967. സോ ഇത്രയും കാര്യങ്ങളാണ് സൈറ്റേഷനിൽ എഴുതുക. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, എം എൽ എ സ്റ്റൈലിൽ നമ്മളൊരു സൈറ്റേഷൻ എഴുതുമ്പോൾ ഓതറുടെ ലാസ്റ്റ് നെയിം എഴുതുന്നു, ദെൻ ഫസ്റ്റ് നെയിം എഴുതുന്നു, ബുക്കിന്റെ ടൈറ്റിൽ എഴുതുന്നു, എഡിഷൻ ഉണ്ടെങ്കിൽ എഡിഷൻ എഴുതുന്നു, പബ്ലിഷൻ ആരാണ് എഴുതുന്നു, പബ്ലിക്കേഷൻ ഡേറ്റ് എഴുതുന്നു.
സോ ഇവിടെ നമ്മൾ ഒരു എക്സാമ്പിൾ നമ്മുടെ റിസർച്ചിൽ ഒരു എക്സാമ്പിൾ കോട്ട് ചെയ്തത് തന്നു. വേഡ്സ്വർത്ത് സ്റ്റേറ്റഡ് ദാറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബുക്ക് എടുത്തിട്ടുള്ള ഒരു എക്സാമ്പിൾ തന്നു. ദെൻ ആ ഒരു എക്സാമ്പിളിനെ നമ്മൾ എന്ത് ചെയ്യാണ്, സൈറ്റേഷൻ, അതിന് ആ ഒരു കോട്ടിന് സൈറ്റേഷൻ കൊടുക്കുകയാണ്. വില്യം വേഡ്സ്വർത്ത്, സോ വേഡ്സ്വർത്ത് വില്യം ലിറിക്കൽ ബലാദ് ഓക്സ്ഫോർഡ് യു പി 1967. ആദ്യം ഓതറുടെ ലാസ്റ്റ് നെയിം, പിന്നെ ഫസ്റ്റ് നെയിം, ബുക്കിന്റെ പേര്, ദെൻ ആരാണോ അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, പബ്ലിക്കേഷൻ ഡേറ്റ്, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റൈലാണ് ഡോക്യുമെന്റേഷൻ സ്റ്റൈലിലെ ലാസ്റ്റ് വൺ ആണ് സി എം എസ് സ്റ്റൈൽ. സി എം എസ് സ്റ്റൈൽ മീൻസ് ചിക്കാഗോ മാനുവൽ ഓഫ് സ്റ്റൈൽ, അതാണ് ചിക്കാഗോ സ്റ്റൈൽ അല്ലെങ്കിൽ സി എം എസ് സ്റ്റൈൽ എന്ന് പറയുന്നത്. സോ ആദ്യം എ പി എ സ്റ്റൈൽ പറഞ്ഞു, ദെൻ എം എൽ എ സ്റ്റൈൽ പറഞ്ഞു, ദെൻ ഇപ്പൊ പറയുന്നത് നമ്മുടെ മൂന്നാമത്തെ ഡോക്യുമെന്റേഷൻ സ്റ്റൈൽ ആണ് സി എം എസ്. സി എം എസ് സ്റ്റാൻഡ് ഫോർ ചിക്കാഗോ മാനുവൽ ഓഫ് സ്റ്റൈൽ. ഇനി ഈ ഒരു ചിക്കാഗോ സ്റ്റൈലിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ സൈറ്റേഷൻസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ, മെയിൻലി ഈ ഒരു ചിക്കാഗോ സ്റ്റൈൽ കൂടുതലായും യൂസ് ചെയ്യുന്നത് ഹ്യൂമാനിറ്റീസ് ഫീൽഡിലാണ്. അതുപോലെ ലിറ്ററേച്ചർ സ്റ്റുഡൻസും ഹിസ്റ്ററി സ്റ്റുഡൻസും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ദെൻ ആർട്സും എല്ലാവരും ഈ ഒരു സി എം എസ് സ്റ്റൈൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റൈലില് നമ്മൾ സൈറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിന് റിക്കവേർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്, താഴെ പോയിന്റ് ഔട്ട് ചെയ്ത് ഓതറുടെ പേര്, അതുപോലെ തന്നെ നമ്മൾ റെഫർ ചെയ്ത ആർട്ടിക്കിൾ ആണോ ബുക്ക് ആണോ എന്നുണ്ടെങ്കിൽ ആ ഒരു ബുക്കിന്റെ അല്ലെങ്കിൽ ആർട്ടിക്കിളിന്റെ ടൈറ്റില്, ദെൻ എവിടെ നിന്നാണോ നമ്മളത് കണ്ടത്, ജേണൽ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ, അതിന്റെ ടൈറ്റില്, പബ്ലിഷ് ചെയ്തിട്ടുള്ള ഇയർ, പബ്ലിക്കേഷൻ മന്ത്, ഡേറ്റ്, പബ്ലിഷർ ആരാ, ദെൻ സിറ്റി ഓഫ് പബ്ലിക്കേഷൻ, ഡേറ്റ് ഓഫ് ആക്സസ്, പേജ് നമ്പേഴ്സ് ആൻഡ് യു ആർ എൽ, ഇത്രയും കാര്യങ്ങൾ, അതായത് ഒരു ഡീറ്റെയിൽഡ് സൈറ്റേഷൻ ആണ് ചിക്കാഗോയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓതറുടെ പേരുണ്ട്, ബുക്കിന്റെ ടൈറ്റിൽ ഉണ്ട്, നമ്മൾ അത് എവിടെ നിന്നാണോ കണ്ടിട്ടുള്ളത് റെഫർ ചെയ്തിട്ടുള്ളത് അതിന്റെ ടൈറ്റിൽ ഉണ്ട്, പബ്ലിക്കേഷൻ ഇയർ ഉണ്ട്, മന്ത് ഉണ്ട്, ഡേറ്റ് ഉണ്ട്, പബ്ലിഷറുടെ പേരുണ്ട്, സിറ്റി ഓഫ് പബ്ലിക്കേഷൻ ഉണ്ട്, ഡേറ്റ് ഓഫ് ആക്സസ് ഉണ്ട്, പേജ് നമ്പർ ഉണ്ട്, ദെൻ അതിന്റെ യു ആർ എൽ അല്ലെങ്കിൽ ആ ഒരു ഡാറ്റാബേസിന്റെ നെയിമും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സൈറ്റേഷൻ ആണ് സി എം എസ് സ്റ്റൈലിൽ കൊടുക്കുന്നത്. ഇനി അതിന്റെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, യെസ് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, ആദ്യം ഓതറുടെ പേര് സിൽവർ നേറ്റ്, ദെൻ അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര് ബ്യൂട്ടിഫുൾ മൈൻഡ്സ്, ദെൻ നമ്മൾ അത് എവിടെ നിന്നാണ് റെഫർ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഏത് ജേണലിൽ നിന്നാണ് നമ്മൾ അത് കണ്ടിട്ടുള്ളത്, ദ ന്യൂയോർക്ക് ടൈംസ് ന്യൂസ് പേപ്പറിന്റെ പേര്, ദെൻ എന്നാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, ജൂലൈ 13, 2013, അതായത് 2013 ജൂലൈ 13 അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ദെൻ നമ്മൾ അത് ആക്സസ് ചെയ്തിട്ടുള്ളത് എന്നാണ്, ആക്സസ്ഡ് ഓഗസ്റ്റ് 04, 2015, അതായത് 2015 ഓഗസ്റ്റ് 4 നമ്മൾ അത് ആക്സസ് ചെയ്തിട്ടുള്ളത്. ദെൻ ആ ഒരു ബുക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിന്റെ യു ആർ എൽ ഡാറ്റാബേസിന്റെ പേര് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ യു ആർ എൽ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു ചിക്കാഗോ സ്റ്റൈലില് നമ്മൾ എന്ത് ചെയ്യുന്നത്, സൈറ്റേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓതറുടെ പേരുണ്ട് സിൽവർ നെയിം, ദെൻ അദ്ദേഹത്തിന്റെ ബുക്കിന്റെ പേര് ബ്യൂട്ടിഫുൾ മൈൻഡ്സ്, നമ്മൾ എവിടെ നിന്നാണ് അത് ആക്സസ് ചെയ്തിട്ടുള്ളത്, അതായത് ന്യൂസ് പേപ്പർ ത്രൂ അല്ലെങ്കിൽ ജേണൽ ത്രൂ ആണെങ്കിൽ അതിന്റെ പേര്, ഇവിടെ ദ ന്യൂയോർക്ക് ടൈംസ്, ദെൻ എന്നാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, 2013 2013 ജൂലൈ 13 നമ്മൾ അത് എന്നാണ് ആക്സസ് ചെയ്തിട്ടുള്ളത്, 2015 4 തീയതിയാണ്. ദെൻ അതിന്റെ യു ആർ എൽ അത് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഒരു ചിക്കാഗോ സ്റ്റൈൽ അല്ലെങ്കിൽ സി എം എസ് സ്റ്റൈലിൽ നമ്മൾ സൈറ്റേഷൻ എഴുതുന്നത്. യെസ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ അപ്പോൾ ഡോക്യുമെന്റേഷൻ സ്റ്റൈൽസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു ഡോക്യുമെന്റേഷൻ മീൻസ് നമ്മൾ ഒരു റിസർച്ച് വർക്ക് കാരി ഔട്ട് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള ഡാറ്റ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ്, അത് എവിടെ നിന്ന് കളക്ട് ചെയ്തു, ആ സോഴ്സസിനെ റെഫർ ചെയ്യുന്നതിനെയാണ് ഡോക്യുമെന്റേഷൻ എന്ന് പറയാം. ആ സോഴ്സസിനെ സൈറ്റേഷൻ നടത്താൻ അല്ലെങ്കിൽ അതിനെ റെഫർ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് അപ്രോച്ചസ് ആണ് ഡോക്യുമെന്റേഷൻ സ്റ്റൈൽസിൽ പറയുന്നത്. മെയിനായിട്ടും മൂന്നെണ്ണമാണ് എ പി എ സ്റ്റൈൽ, എം എൽ എ സ്റ്റൈൽ ആൻഡ് സി എം എസ് സ്റ്റൈൽ. ത്രീ മെത്തേഡ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതിലെ എ പി എ സ്റ്റൈൽ മീൻസ് അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷൻ സ്റ്റൈൽ. ഇനി ആ ഒരു സ്റ്റൈൽ യൂസ് ചെയ്യുന്നത് പൊതുവെ സോഷ്യൽ സയൻസസ് എന്ന് പറയുന്ന ഒരു സ്ട്രീമിലാണ്. സോഷ്യോളജി, സൈക്കോളജി, സോഷ്യൽ വർക്ക്സ്, മെഡിസിൻസ്, പൊളിറ്റിക്കൽ സയൻസ്, ഇക്കണോമിക്സ്, അങ്ങനെയുള്ള ഡിസിപ്ലിൻസിലാണ് അത് കൂടുതലായി യൂസ് ചെയ്യുന്നത്. അവിടെ നമ്മൾ സൈറ്റേഷൻ നടത്തുന്നത് ഓതറുടെ ലാസ്റ്റ് നെയിമും ഇയർ ഓഫ് പബ്ലിക്കേഷനും. ഇനി അതൊരു ഡയറക്റ്റ് കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓതറുടെ ലാസ്റ്റ് നെയിമും ഇയർ ഓഫ് പബ്ലിക്കേഷനും പേജ് നമ്പറും കൂടി ഉൾപ്പെടുത്തുന്നു.
ഇനി എംഎൽഎ സ്റ്റൈൽ ആണെങ്കിൽ അതിന്റെ എക്സ്പാൻഷൻ മോഡേൺ ലാംഗ്വേജ് അസോസിയേഷൻ സ്റ്റൈൽ എന്നുള്ളതാണ്. ലിറ്ററേച്ചർ സ്റ്റുഡൻസും ഹിസ്റ്ററി, ഫിലോസഫി, ലാംഗ്വേജ്, ഇംഗ്ലീഷ്, ആർട്ടിസ്റ്റിക്സ് അല്ലെങ്കിൽ റിലീജിയസ് ഡിസിപ്ലിൻസിലൊക്കെയാണ് കൂടുതലായിട്ട് എംഎൽഎ സ്റ്റൈൽ യൂസ് ചെയ്യുന്നത്. ആൻഡ് എംഎൽഎ സ്റ്റൈലിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ഓതറുടെ ലാസ്റ്റ് നെയിം, ദെൻ ഫസ്റ്റ് നെയിം, ടൈറ്റിൽ ഓഫ് ബുക്ക്, എഡിഷൻ, പബ്ലിഷർ, പബ്ലിക്കേഷൻ ഡേറ്റ്, ഇത്രയും കാര്യങ്ങളാണ് എംഎൽഎ സ്റ്റൈലിലെ ഡോക്യുമെന്റേഷന് യൂസ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് വന്നതാണ് ചിക്കാഗോ സ്റ്റൈൽ. ചിക്കാഗോ മാനുവൽ ഓഫ് സ്റ്റൈൽ അല്ലെങ്കിൽ CMS സ്റ്റൈൽ കൂടുതലായിട്ട് ഹിസ്റ്ററി സ്റ്റുഡൻസും ലിറ്ററേച്ചർ സ്റ്റുഡൻസും ആർട്ടിസ്റ്റിക് സ്റ്റുഡൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ചുകൂടി അധികം കാര്യങ്ങൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് സൈറ്റേഷനിൽ. ഓതറുടെ പേര്, ബുക്കിന്റെ ടൈറ്റിൽ, ദെൻ അത് എവിടെയാണോ വന്നിട്ടുള്ളത്, ഏത് ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഏത് ജേണലിലാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ, അത് പബ്ലിഷ് ചെയ്ത ഇയർ, മന്ത്, ഡേറ്റ്, പബ്ലിഷറുടെ പേര്, സിറ്റി ഓഫ് പബ്ലിക്കേഷൻ, നമ്മൾ ആക്സസ് ചെയ്തിട്ടുള്ള ഒരു ഡേറ്റ്, പേജ് നമ്പേഴ്സ്, URLs, ഇത്രയും കാര്യങ്ങൾ ചിക്കാഗോ സ്റ്റൈലിൽ സൈറ്റേഷന് യൂസ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ഡോക്യുമെന്റേഷൻ്റെ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ആണ് നമ്മൾ പറഞ്ഞത്.